ഹലോ ഗൈസ്, HFvlog1 സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയില്ലേ ഇതാണ് കേട്ടോ, നാപ്തോൾ ഗ്ലാസ് അൺബോക്സിംഗ് ആണ്. കുറേ ദിവസമായി ഞാൻ അർജുൻ്റെ വീഡിയോ കാണുമ്പോൾ എല്ലാ ദിവസവും നാപ്തോൾ ഗ്ലാസിനെ പറ്റിയിട്ട് ട്രോളും. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ വീഡിയോയിൽ കാണാം ഗൈസ്. അപ്പം ഞാൻ നാപ്തോൾ ഗ്ലാസ് അൺബോക്സിങ് ചെയ്യാൻ പോകുന്നുണ്ടോ. ഇതാണ് കേട്ടോ വന്ന പെട്ടി. നല്ല രസമാണ്. ഞാൻ കുറച്ച് ദിവസമായി വാങ്ങിച്ചു വെച്ചിട്ട്. അപ്പൊ ഒന്ന് അൺബോക്സ് ചെയ്യാൻ വിചാരിച്ചു. ഈ സാധനം കേട്ടോ, ഇതാണ്. ഇത് രണ്ട് ഹെഡ്സെറ്റ് ഉണ്ട് ഇതില്, പിന്നെ ബ്ലൂടൂത്ത് കണക്ഷൻ ഉണ്ട്. ഓക്കെ, ഞാൻ വെച്ച് നോക്കാല്ലേ. ആയിവാ സെറ്റ്. എങ്ങനെ നല്ല രസമുണ്ടല്ലോ, തുറക്കാനൊക്കെ പറ്റും. ഗ്ലാസ് ഇതാണ് കേട്ടോ, നല്ല രസമുണ്ട്. പണ്ട് 10 രൂപ കിട്ടിക്കോണം. അപ്പൊ ഇതാണ് സ്പീക്കർ ഉണ്ട് കേട്ടോ, ഇങ്ങനെ ഇരുന്ന് നല്ല പാട്ട് കേട്ടൊക്കെ പോവാം. നല്ല രസമുണ്ട്. അപ്പോൾ ഈ വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയർ, ഓക്കെ സബ്സ്ക്രൈബ് ആക്കാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ. സത്യം പറഞ്ഞല്ലേ, ഇതിന് 3 സ്വിച്ച് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് പ്ലേൻ്റെ 3 കേട്ടോ. ഇത് ബ്ലൂടൂത്ത് കണക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ് കേട്ടോ. Kept our secrets hidden, eating fruit so forbidden. Kept our secrets safe, 'cause the temptation, it